കംപ്ലൈൻ്റായ ഇൻഡക്ഷൻ കുക്കർ എങ്ങനെ റിപ്പയർ ചെയ്യാം? ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് നമ്മൾ ചെയ്തിരുന്നു ഈ ചാനലിൽ. ഇതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് 2 പ്രോബ്ലംസാണ് ഇന്ന് റിപ്പയർ ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ പ്രോബ്ലം ഓൺ ഓഫ് പ്രോബ്ലം, 2 നോ ഡിസ്പ്ലേ ഓൺ പാനൽ. ഇതെങ്ങനെ നമുക്ക് സ്വയം റിപ്പയർ ചെയ്യാമെന്ന് ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഇൻഡക്ഷൻ കുക്കർ ഓൺ ആക്കുമ്പോൾ പവർ ഓൺ ആവുന്നില്ല. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എങ്ങനെ ശരിയാക്കാം നോക്കാം. അതിനായി ഇൻഡക്ഷൻ കുക്കറിൻ്റെ കവർ ഒന്ന് റിമൂവ് ചെയ്യുക. അതിനായി ബാക്കിലുള്ള സ്ക്രൂകൾ റിമൂവ് ചെയ്തെടുക്കുക. തുടർന്ന് പാനൽ റിമൂവ് ചെയ്യുക. കൺട്രോൾ പാനലിലേക്കുള്ള കണക്ഷൻ മെയിൻ ബോർഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കുക. കോയിലിൻ്റെ 3 സ്ക്രൂകൾ റിമൂവ് ചെയ്യുക. ഇൻഡക്ഷൻ കുക്കർ ഓണാക്കിക്കൊണ്ട് ടെസ്റ്റ് ചെയ്യുമ്പോൾ വളരെ കെയർഫുൾ ആയിരിക്കും. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് ടെസ്റ്റ് ചെയ്യാം. അതിനായി ആദ്യം തന്നെ മൾട്ടിമീറ്റർ എടുത്ത ശേഷം അതിൻ്റെ DC വോൾട്ട് ഇട്ട ശേഷം ഇതിൻ്റെ ഗ്രൗണ്ടിലും ഒരു 5 വോൾട്ട് എന്ന ഭാഗത്ത് 5 വോൾട്ടും ലഭിക്കണം. ഈ വോൾട്ട് ലഭിക്കുന്നുണ്ടോ എന്ന് ആദ്യം തന്നെ ചെക്ക് ചെയ്യുക. ഇവിടെ വോൾട്ടേജ് ഒന്നും കാണിക്കുന്നില്ല. അപ്പോൾ മനസ്സിലാക്കാം ഇതിൻ്റെ ട്രാൻസിസ്റ്റർ കംപ്ലൈൻ്റ് ആണ്. ഈ ട്രാൻസിസ്റ്റർ റീപ്ലേസ് ചെയ്താൽ മതിയാവും. ഇവിടെ വോൾട്ടേജ് 5 വോൾട്ട് തന്നെ കാണിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാം ഇതിൻ്റെ ട്രാൻസിസ്റ്ററിനൊന്നും കംപ്ലൈൻ്റ് ആയിട്ടില്ല. കൺട്രോൾ പാനലിലെ പുഷ് ബട്ടൺ സ്വിച്ച് അഥവാ മൈക്രോ പുഷ് ബട്ടൺ സ്വിച്ച് കംപ്ലൈൻ്റ് ആയതാണ്. അത് റീപ്ലേസ് ചെയ്താൽ മതിയാവും. ഇവിടെ സ്വിച്ചിനൊന്നും കംപ്ലൈൻ്റ് ഇല്ല. ഇവിടെ ട്രാൻസിസ്റ്ററിനാണ് കംപ്ലൈൻറ്റ്. ഇനി നമുക്ക് ട്രാൻസിസ്റ്റർ റീപ്ലേസ് ചെയ്യാം. അതിനായി ട്രാൻസിസ്റ്റർ റിമൂവ് ചെയ്യണം. സോൾഡറിങ് അയൺ ഉപയോഗിച്ച് ഡീസോൾഡർ ചെയ്ത ട്രാൻസിസ്റ്റർ റിമൂവ് ചെയ്യാം. ഈ ട്രാൻസിസ്റ്ററിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് 8050 ആണ്. ഇതേ വാല്യൂവിലുള്ള ട്രാൻസിസ്റ്റർ തന്നെ മാർക്കറ്റിൽ ലഭ്യമാണ്. അത് വാങ്ങി റീപ്ലേസ് ചെയ്യുക. ഈ ട്രാൻസിസ്റ്ററിന് പകരമായും ട്രാൻസിസ്റ്ററുകൾ ഉപയോഗിക്കാം. ഓരോ ബോർഡിലും വ്യത്യസ്ത വാല്യൂവിലുള്ള ട്രാൻസിസ്റ്ററുകളാണ് ഉപയോഗിക്കുന്നത്. അതിനായി ട്രാൻസിസ്റ്ററിൻ്റെ വാല്യൂ നോക്കി വാങ്ങാൻ ശ്രദ്ധിക്കുക. ഇതിന് പകരമായി വേറെ വാല്യൂ ഉള്ള ട്രാൻസിസ്റ്ററും ഇടാൻ സാധിക്കും. അങ്ങനെ യൂസ് ചെയ്യണമെങ്കിൽ ട്രാൻസിസ്റ്ററിനെ കുറിച്ച് കൃത്യമായ ഒരു ധാരണ വേണം. PNP ആണോ NPN ആണോ എന്നെല്ലാം മനസ്സിലാക്കിയ ശേഷം ഉപയോഗിക്കുക. അല്ലെങ്കിൽ റീപ്ലേസ് ചെയ്യുക. സെയിം വാല്യൂ തന്നെ. ഈ ബോർഡിന് യോജിക്കുന്ന തരത്തിലുള്ള ട്രാൻസിസ്റ്റർ യൂസ് ചെയ്തില്ലെങ്കിൽ ബോർഡ് കംപ്ലൈൻറ്റ് ആകാനുള്ള ചാൻസ് ഉണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ട്രാൻസിസ്റ്റർ അതേപടി റീപ്ലേസ് ചെയ്യുക. അതിനായി ട്രാൻസിസ്റ്റർ വെച്ച ശേഷം നല്ലപോലെ സോൾഡർ ചെയ്ത് നൽകുക. തുടർന്ന് ലെഗുകൾ ബാലൻസ് ഉള്ളത് കട്ട് ചെയ്ത് മാറ്റിക്കളയുക. ഇങ്ങനെ റീപ്ലേസ് ചെയ്യാൻ സാധിക്കും. ഇൻഡക്ഷൻ കുക്കർ എങ്ങനെ റിപ്പയർ ചെയ്യാം എന്ന വീഡിയോയുടെ ഫസ്റ്റ് പാർട്ട് കാണാത്തവർ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഫസ്റ്റ് പാർട്ടിൻ്റെ ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. തുടർന്ന് സെക്കൻഡ് പാർട്ടുകൾ കാണുക. ഇൻഡക്ഷൻ കുക്കറിൻ്റെ കൺട്രോൾ പാനലിൻ്റെ ഡിസ്പ്ലേ ഇല്ലാതെ വരുന്ന പ്രോബ്ലം എങ്ങനെ നമുക്ക് ശരിയാക്കാം? മെയിൻ ബോർഡിലെ IC കംപ്ലൈൻ്റ് അതാണ്. ആ IC റീപ്ലേസ് ചെയ്താൽ മതിയാവും. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന IC 78L05 എന്ന IC ആണ്. ആ IC തന്നെ മേടിച്ച് റീപ്ലേസ് ചെയ്യുക. ഇവിടെ ICയും ട്രാൻസിസ്റ്റർ റീപ്ലേസ് ചെയ്ത മാതൃകയിൽ തന്നെ റീപ്ലേസ് ചെയ്യുക. തുടർന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇൻഡക്ഷൻ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നത് കാണാൻ സാധിക്കും. ഇതുപോലെ ഇൻഡക്ഷൻ കുക്കർ നിങ്ങൾക്ക് സ്വയം വീട്ടിലിരുന്ന് റിപ്പയർ ചെയ്യാം.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർന്നും വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ഐക്കൺ കൂടി അമർത്തുക.